അവിടെയാണ് ആ ദൃശ്യങ്ങൾ കാണുന്നത്. വളർത്തുമൃഗങ്ങൾ ചത്ത് പൊന്തിക്കിടക്കുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ മേഖലയിൽ നിന്നൊക്കെ വെള്ളം ഏതാണ്ട് 1/2 മീറ്ററോളം ഇറങ്ങിയിട്ടുണ്ട്. അതാണ് ആശ്വാസം. ഇനിയും വെള്ളം ഇറങ്ങും ഇന്ന് വൈകിട്ടോടെ എന്നതാണ് പ്രതീക്ഷ. കാരണം യമുനയിൽ 1 മീറ്ററോളം വെള്ളം കുറഞ്ഞിരിക്കുന്നു. അതിന്റെ ഒരു സാങ്കേതികത്വത്തിലേക്ക് കൂടി ഈ ദൃശ്യങ്ങൾ കാണിക്കുമ്പോൾ തന്നെ യമുനയിലെ ഇനിയുള്ള സാധ്യതയിലേക്ക് കൂടി നമുക്കൊന്ന് പോകാം. ബാലു, അതൊന്ന് വിശദീകരിച്ചാൽ. യമുനയിൽ ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ യമുനയിൽ കാര്യമായ തോതിൽ തന്നെ വെള്ളം ഇറങ്ങുന്നുണ്ട്. പക്ഷെ അതിനോടൊപ്പം തന്നെ ജിഷ്ണുവിന് വേണമെങ്കിൽ ദൃശ്യങ്ങളിൽ കാണിക്കാവുന്ന മറ്റൊരു കാര്യമുണ്ട്. കാരണം NDRFന്റെ രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോഴും നടക്കുകയാണ്. കാരണം NDRFന്റെ ആ പ്രദേശത്ത് ഉള്ള അവരുടെ ദൗത്യം, കാരണം അതൊരു മെയിൻ റോഡാണ്, ഈ പാലത്തിന് അടിയിലൂടെ ഉള്ള ഒരു മെയിൻ റോഡാണ്. അവിടെ ഇപ്പോഴും ഈ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. താഴ്ന്ന പ്രദേശങ്ങൾ, ഡൽഹിയിലെ പല താഴ്ന്ന പ്രദേശങ്ങളിലും, പ്രത്യേകിച്ച് ഈ യമുനയ്ക്ക് സമീപത്തുള്ള താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ ഇപ്പോഴും ഈ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ NDRF നേരത്തെ അനൂപ് പറഞ്ഞതുപോലെ തന്നെ ഒരുപക്ഷെ മൃഗങ്ങളും മറ്റും കുടുങ്ങിക്കിടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമായിരിക്കും NDRFന്റെ ഭാഗത്ത് അവിടെ നടക്കുന്നതെന്ന് വേണം കരുതേണ്ടത്. നേരത്തെ അനൂപ് ചോദിച്ച ഒരു കാര്യം, ഈ യമുനയിലെ ജലനിരപ്പിൽ ഇനി വർധനവ് ഉണ്ടാകുമോ എന്നതാണ്. പക്ഷേ യമുനയിലെ ജലനിരപ്പിൽ കാര്യമായ വർധനവ് ഇനി ഉണ്ടാകില്ല എന്നാണ് ഈ സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. കാരണം ഹരിയാനയിലെ അണക്കെട്ടിൽ നിന്ന് യമുനയിലേക്ക് കൂടുതൽ ജലം തുറന്നുവിടുന്നില്ല. അതുപോലെ തന്നെ ഈ യമുനയുടെ വൃഷ്ടിപ്രദേശങ്ങളിൽ, യമുന ഒഴുകുന്ന പ്രദേശങ്ങളിൽ കഴിഞ്ഞ 24 മണിക്കൂറായി കാര്യമായ മഴയും ഇല്ല. മഴ ഉത്തരേന്ത്യയിൽ പല പ്രദേശങ്ങളിലും മഴയുണ്ട്, ഉത്തരാഖണ്ഡിലൊക്കെ മഴയുണ്ട്. പക്ഷേ യമുന ഒഴുകുന്ന പ്രദേശങ്ങളിൽ കാര്യമായ മഴയില്ല. അതുകൊണ്ട് തന്നെ ഈ ഡൽഹിയിലെ യമുനയിലെ പ്രദേശത്തിലേക്ക് കൂടുതൽ ജലം എത്താനുള്ള സാധ്യത കുറവാണ് എന്നാണ് ഈ സർക്കാരും മറ്റും വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധിക്ക് ഇനിയൊരു പ്രതിസന്ധി വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യമില്ല. നമ്മളിപ്പോൾ ഈ കാണുന്നത് പോലെ തന്നെ മൃഗങ്ങളെ മറ്റുമൊക്കെ രക്ഷിക്കുന്ന നടപടികൾ മാത്രമാണ് ഇനി അവശേഷിക്കാനുള്ളത്. അതും എത്രയും വേഗം അവസാനിക്കുമെന്നാണ്, പൂർത്തിയാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഓക്കെ ബാലു, രതീഷ്, എന്തായാലും ഇന്നലെയും മിനിഞ്ഞാന്നും ആശങ്കയുടെ വിവരങ്ങളാണ് ഇവിടെ നിന്ന്, ഡൽഹിയിൽ നിന്ന് ഞങ്ങൾ എല്ലാവർക്കും റിപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നത് എങ്കിൽ ഇന്നത് മാറി പ്രതീക്ഷയുടെ ഒരു പുലരിയിലേക്ക്, പ്രതീക്ഷയുടെ ദിവസങ്ങളിലേക്ക് ഡൽഹി നഗരം പോകുന്നു എന്നാണ് ഞങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ഏത് വലിയ ദുരന്തത്തിലും ബാലു, ഈ പ്രതീക്ഷയുടെ പുതിയ ദിനങ്ങൾ വരും. അതാണല്ലോ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്, മനുഷ്യരെ ആകെ മുന്നോട്ട് നയിക്കുന്നത് ആ പ്രതീക്ഷയാണല്ലോ. എങ്കിലും ഡൽഹിയിലെ യഥാർത്ഥ ജീവിതമുണ്ടല്ലോ, അതൊരുപക്ഷെ എല്ലാവർക്കും അറിയണമെന്നില്ല. നമ്മൾ ഈ കേന്ദ്രമായ അധികാര ഇടനാഴിയായി സിനിമകളിലൂടെയും രാഷ്ട്രീയത്തിലൂടെയും പരിചയപ്പെട്ട ഡൽഹിക്കപ്പുറത്ത് ഒരു ഡൽഹി ഉണ്ടല്ലോ, ഭൂരിപക്ഷത്തിൻ്റെ ഡൽഹി. കൊടുന്തണുപ്പിൽ ഒരു കമ്പിളിപ്പുതപ്പ് പോലും പുതയ്ക്കാനില്ലാതെ കുഞ്ഞുങ്ങളെ മരണത്തിന് പോലും വിട്ടുകൊടുക്കേണ്ടി വരുന്ന ദുരവസ്ഥയിൽ ഉള്ള ഡൽഹി. ഈ യമുനാതലത്തിലെ വലിയ കർഷകരുടെ എണ്ണം എത്രയെന്ന് പോലും ഒരുപക്ഷെ കൃത്യമായി കണക്കുണ്ടാവില്ല. നാടോടി ജീവിതം നയിക്കുന്നവരുടെ ഡൽഹി, ഈ റിക്ഷക്കാരുടെ ഡൽഹി, ആ ഡൽഹിയെ, അത്തരക്കാരെ ഇനി അവരുടെ പഴയ ജീവിതത്തിലേക്ക് വരാൻ എത്രത്തോളം സമയമെടുക്കുമെന്നാണ് കരുതേണ്ടത്. അവരുടെ ജീവിതത്തെ എത്രത്തോളം തകർത്തിട്ടുണ്ട് ഈ പ്രളയം. അനൂപ്, എനിക്ക് തോന്നുന്നു അനൂപിന് കേൾക്കാൻ കഴിയുന്നില്ല എന്ന് തോന്നുന്നു. വളരെ വേഗത്തിൽ അനൂപിനെ ടെലിഫോണിൽ വീണ്ടും ലഭ്യമാകുമെന്ന് കരുതുന്നു. ബാലുവും ഒപ്പമുണ്ട്. ഡൽഹിയിലെ ദുരവസ്ഥ അല്പം പ്രതീക്ഷ നൽകുന്ന വിവരങ്ങളാണ് അനൂപും ബാലുവും പങ്കുവയ്ക്കുന്നത്. വെള്ളം ഇപ്പോൾ കുത്തിയൊലിച്ച് നഗരത്തിലേക്ക് എത്തുന്നില്ല. പക്ഷേ ഈ ദുരിതം, അതിൻ്റെ ആഴം വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളുമാണ് അവിടെ നിന്ന് വരുന്നത്. കന്നുകാലികളുടെ അടക്കം ചത്ത് ഒഴുകി വന്ന് കിടക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ